ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ പേര് പറയണില്ല. നമ്മളിന്ന് കളിക്കാൻ പോകുന്ന മൾട്ടിക്രാഫ്റ്റിലെ സ്കൂളാണ്. സ്കൂളിൽ പാർട്ട് 2 വരും. ഇത് പാർട്ട് 1 നമ്മൾ ചെയ്യുന്നത് എന്താ അടിയിൽ തൊട്ട് രണ്ടാം നില പാർട്ട് 2 വരിക. ഇത് അടിനിലയാണ്. ആദ്യം ഇങ്ങനെ ഫുള്ള് ഇവിടെ റെഡ് കോൺക്രീറ്റ് വെച്ച് നിറക്കണതിന് മുമ്പ് മേൽഭാഗത്തൊക്കെ സ്റ്റോൺ പകുതി പൊട്ടിച്ച് കളയേണ്ടി വരും. അത് മറ്റേ സാധനമാണ്. ഇതെന്താ അറിയണത്, ഇങ്ങനെ ആക്കിയത് അപ്പുറത്തെ സ്റ്റോണാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കിയത്. ഈ ഭാഗത്തേക്ക് പുല്ല് വെക്കേണ്ടി വരില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കണ്ടോ, നമ്മളിങ്ങനെ നേരെ കുറേ ദൂരം ചെന്നിട്ട് ഇവിടെ മൊത്തം പൊട്ടിച്ച് നമ്മൾ വെറുതെ ആക്കിയതാണ്. സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു ബ്ലറാക്കിയിട്ട്. പിന്നെ ശരിയല്ല, ഈ കുതിരയും സാധനങ്ങളൊക്കെയാണ് ഫുള്ളിൻ്റെ വീട്ടിൽ. കുതിരയും സാധനങ്ങൾ നമുക്ക് ഇവിടെ ഒരു ഡോറ് പോലെ ഒന്ന് സെറ്റ് ചെയ്യണം. ഡോർ സെറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം ഈ സാധനം പൊളിച്ച് കളയേണ്ടത്. ഇവിടെ വൈറ്റ് കോൺക്രീറ്റ് കോളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് ക്രിയേറ്റ് മോഡ് ആയതുകൊണ്ടാണ് ഞാൻ അതൊക്കെ എടുത്ത് കളയുന്നത്. പിന്നെ നമ്മൾക്ക് ഇവിടുത്തെ ചെലന്തി വലൊക്കെ പൊട്ടിച്ച് കളയേണ്ടി വരും. എന്നുവെച്ചാൽ ഇവിടെ ഞാൻ എപ്പോഴും ചെലന്തിനെ സ്പോൺ ഏൽപ്പിക്കും. ചെലന്തി ആൻഡ് വില്ലേജർ ഫൈറ്റ്. അതുകൊണ്ട് അതെന്താ വേഗം ആ സാധനം ഞാൻ ചെലന്തി വലയിൽ കൊടുത്ത് വെച്ച പിന്നെ നേടി വന്നാൽ അപ്പോൾ ചെലന്തികൾ അകത്തൊക്കെ വെച്ച് ഫൈറ്റ് ചെയ്യും. ചിലത് പുറത്ത് വന്നിട്ട് ചെയ്യും. കൂടുതലും അകത്താണ് ഉള്ളത്. അങ്ങനെയാന്ന് കാണിച്ചറിയിച്ചില്ല. ഉള്ളിവിടെ കണ്ടില്ലേ? അവർക്കിന് അടുത്ത സാധനം എടുക്കണം. കണ്ടോ, ഇതെന്താണ്? നമ്മൾക്ക് ഇനി തൂണ് പണിയണം. തൂണ് പണി ചെയ്തിട്ട് നമ്മൾ മേൽഭാഗത്തേക്കാണ് ഉണ്ടാക്കുന്നത്. മേൽഭാഗത്ത് തന്നെ റെഡ് വെക്കുക. റെഡ് വെച്ചിട്ട് ഇതിൻ്റെ മേലത്തെ നില ഇത് നാളത്തെ വീഡിയോയിലാണ് വരിക. ശരി, ഇത് നമ്മളിപ്പോൾ ഈ സൈഡിൽ വെക്കണമെങ്കിൽ പുറത്തേക്കാണ് പോവുക. അതുകൊണ്ട് ആ സൈഡിൽ വെയിൽ ഉണ്ടായാലും കുഴപ്പമില്ല. പിന്നെ ഇവിടെ വെയിൽ ഫുള്ളാക്കുക, അവിടെ വെക്കുക. പിന്നെ ഇവിടെ ഇങ്ങനെ തന്നെ ഫുൾ പാക്കും വെക്കുക കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ മേലേക്ക് കയറ്റി സ്പീഡിൽ വെക്കുക. കണ്ടോ, ഇതുപോലെയാണ് ചെയ്യാൻ നമ്മൾ. ഞാൻ നല്ല സ്പീഡല്ലാത്തത്, സ്പീഡ് കൂട്ടിയാണ്. പിന്നെ നമ്മളിവിടെ ഫുള്ള് നിരത്തി അടുപ്പിച്ച് വെച്ച് പിന്നെ നമ്മൾ ഇവിടെ ഫുള്ള് കുതിരകളൊക്കെ കയറാൻ തുടങ്ങി. നമ്മൾ ഇനി അപ്പുറത്തെ ഭാഗത്തും അങ്ങനെ ഫുള്ളായി വെക്കണം. ഇത് 1 മണിക്കൂറൊക്കെ ഏകദേശം എടുത്ത്. ഞാൻ വീഡിയോയിൽ സ്പീഡ് കൂട്ടിയുള്ളതാണ്. നല്ല നിരത്തി ഇവിടെ കുറേ ബ്ലാക്ക് കുതിരയും ഈ കുതിരകളൊക്കെ ഉണ്ട്. ഇത് പിന്നെ മുമ്പത്തെ വീഡിയോത്തായില്ലേ. പിന്നെ സെക്കൻഡ് പാർട്ടിൻ്റെ നാളെ വരും. ആ കുഴിയിൽ ഇതൊരാമ എടുക്കണം. ഇത് പിന്നെ നമ്മൾ പുഴയുടെ മേലെ ഇട്ടുണ്ടാക്കണം. അതിൻ്റെ മേലെ നമ്മൾ ബ്രിഡ്ജ് പണി ചെയ്തതാണ്. ഇവിടെ ആണെങ്കിൽ ഞാൻ വേറെ പണി ചെയ്യുന്നുണ്ട്. കമൻറ്റ് ചെയ്ത് നോക്കി. പിന്നെ പാർട്ട് 2 അടുത്ത് വരും. പിന്നെ നമ്മൾ ഫുള്ള് നിറച്ച് പിന്നെ നല്ല സ്പീഡിലാണ് നിറച്ച് വെച്ചിരുന്നത്. തീർന്നു, ഒരു സ്റ്റാക്ക് തീർന്നു. പിന്നെ ബാക്കിയുള്ളതും ഫുള്ളായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഫുള്ള് ഇതാ നിറക്കുകയാണ്. ഞാൻ വെച്ച് നിറക്കുക. പിന്നെ ഇവിടുത്തെ സ്റ്റോണൊക്കെ ഞാൻ വീണ്ടും പൊട്ടിച്ച് കളഞ്ഞ്. കണ്ടോ, പിന്നെ നമ്മൾ ഇവിടുത്തെ സ്റ്റോൺ പൊട്ടിച്ചതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ സാധനം പിന്നെ മേലേക്ക് പണി ചെയ്യാനുള്ളതല്ലേ. അടുത്ത പാർട്ടി ബാക്കി സ്റ്റോണും മിക്കവാറും പൊട്ടിക്കും. അയ്യോ, ഞാൻ നല്ല മേലക്ക് സ്റ്റോൺ പൊട്ടിച്ച്. എന്തായാലും അടുത്ത പാർട്ടി പൊട്ടിക്കണ്ട വിചാരിച്ചിട്ട് പിന്നെ അവിടെ മൊത്തം പൊട്ടിച്ചതിൻ്റെ ശേഷമാണ് ഞാൻ ബാക്കി പണി ചെയ്ത്. നമ്മൾ പണി ചെയ്യാൻ പോവാണ്. ഇതൊന്ന് പൊട്ടിച്ച് കഴിയട്ടെ. പിന്നെ നമ്മൾ ഇങ്ങനെ ആദ്യം തന്നെ ഏറ്റവും രണ്ടാമത്തെ നില ചെയ്ത് 3 നല്ല സ്പീഡിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് സ്പീഡ് കൂട്ടിയതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ
പിന്നെ നമ്മൾ ഇങ്ങനെ ചെയ്ത് കുറേ ആയി. പിന്നെ ഇനി ഒരു സൈഡും കൂടി ഉണ്ട്. ആ സൈഡും കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കഴിയും. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെലൈക്കണും കൂടി പ്രസ് ചെയ്യണം. പിന്നെ നമ്മൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, ഇത് കഴിയാറേ ഏകദേശം തുള്ളിയും കൂടി ഉള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ ബാക്കിയുള്ള മൊത്തം എടുത്ത് കറട്ടിലാണ്. പിന്നെ നമ്മൾ റൂഫ് ചെയ്യാണ്ട് അത് ഞാൻ ഓർത്തില്ല. ഈ സൈഡ് മാത്രം ഓർത്തുള്ളൂ. ഞാൻ ഫുൾ അടുപ്പിച്ച് ചെയ്ത്. പിന്നെ കുതിരനെ ബ്ലോക്ക് ചെയ്ത് ഞാൻ. അതിപ്പോൾ വരും കുതിര വന്നിട്ട് നമുക്ക് ബ്ലോക്ക് ചെയ്യാം. ഇതൊന്ന് ഇവിടെ അതാ കുതിര രക്ഷപ്പെടാൻ നോക്കും, ഞാൻ ബ്ലോക്ക് ചെയ്യും. കുതിര രക്ഷപ്പെടാൻ നോക്കും, ഞാൻ ബ്ലോക്ക് ചെയ്യും. കുതിര രക്ഷപ്പെടാൻ നോക്കും, ഞാൻ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞ്. ഞാൻ വെറുതെ പൊട്ടിച്ച് റൂഫ് ചെയ്യാനുള്ളതായിരുന്നു. ഞാൻ ആ കാര്യം മറന്നു. ഇവിടെ സ്പീഡ് ചെയ്ത് ഇനി ഈ ഭാഗത്തുനിന്ന് കോഴി കയറി ബാഗ് അടച്ച് ആ ഭാഗം. ഇനി അവിടെ റൂഫിൻ്റെ പണി പോവാണ് നമ്മൾ. ഇവിടെ റൂഫിൻ്റെ പണി നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ ഇനി റൂഫിൻ്റെ ഇപ്പുറത്തു നിന്നാണ് തുടങ്ങുന്നത്. നേരെ റൂഫ് ഇത് ചെയ്യാൻ തുടങ്ങിയത്. മറ്റേ ഭാഗത്തു നിന്നല്ല തുടങ്ങിയത്, ഈ ഭാഗത്തു നിന്നാണ് തുടങ്ങണ റൂഫ് ചെയ്യാൻ. പിന്നെ റൂഫ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇത് ഫുള്ള് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് നേരം മുണ്ടായിരിക്കുകയാണ് റൂഫ് പകുതി ചെയ്യണ വരെ. ബാക്കി ഇതാ നമ്മൾ റൂഫ് ചെയ്ത് കിട്ടു. റൂഫിൻ്റെ പകുതി ചെയ്ത് ഇനി ഈ ഭാഗമാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ബാക്കി ഭാഗം നമുക്ക് ചെയ്യാനുള്ളതാണ്. എല്ലാ ഭാഗവും നമ്മൾ ചെയ്തിട്ടാണ് ബാക്കി ഭാഗം ചെയ്യണത്. ഇതിപ്പോൾ നമ്മൾ സിമ്പിളാണ്. നല്ല പാടുണ്ടായിരുന്നു. ഇത് സ്പീഡ് കിട്ടുമ്പോൾ നല്ല സിമ്പിളാണെന്നാണ് തോന്നുക. പക്ഷെ നല്ല പാടുണ്ടായിരുന്നു ശരിക്കും. ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ഈ ഭാഗം ഇതുവരെയായിട്ട് ഫുള്ളായിട്ടില്ല. സ്പീഡ് കൂട്ടിയിട്ട് മറ്റേ സ്പീഡ് കുറച്ചുള്ള അവസ്ഥ ആലോചിച്ച് നോക്കുക. ആ ഭാഗത്ത് എന്നിട്ട് നമ്മൾ ബാക്കി ഭാഗം ചെയ്ത് തീർക്കണം. അത് ഈ ഭാഗം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇനി ബാക്കി ഭാഗത്തുനിന്ന് തുടങ്ങി. ഈ മോഡലാണ് ഞാൻ ഇപ്പോൾ ചെയ്ത്. ഈ ഭാഗത്തുനിന്ന് ഞാൻ അടിയിലൊന്ന് പൊട്ടിയൊന്ന് റെഡിയാക്കണം. അടിയിൽ ഒരെണ്ണം കൂടി ഉണ്ടാവുന്ന പൊട്ടിക്കട്ടെ. നമ്മളിത് ഈ ഭാഗം വീണ്ടും റേസ് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. നല്ല സ്പീഡിൽ. കണ്ടില്ലേ ഞാൻ കുറച്ച് ഈ കുതിര ഓടുന്നുണ്ട്. അവിടെ എങ്ങനെയോ സ്നോ വീണുണ്ട്. നമ്മൾ ചെയ്യണതിൻ്റെ മുമ്പ് വീണാ തോന്നുന്നു എനിക്ക്. ഫുള്ളായി ചെയ്തുകൊണ്ടിരിക്കുക തന്നെ. എന്നാലും എൻ്റെ മുമ്പ് ചെയ്താ ഉള്ള വീടിൻ്റെ മേലെയും ചിലന്തിയാലെ ഫുള്ളായി. ഇതൊക്കെ നമ്മൾ ആ സാധനത്തിൻ്റെ ഫൈറ്റിൻ്റെ വേണമെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം. നീ പറയണ്ട, ഞാൻ വീട്ടിൽ അപ്ലോഡ് ചെയ്യാം. അടുത്ത് ഇനി നമുക്ക് ചെയ്യാം. അതുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ബാക്കിലൊക്കെ സ്പീഡാണ്. സ്പീഡസ്റ്റ് ഫുള്ളായി ചെയ്യാണ് ഞാൻ. ഇനി കുറച്ചും കൂടി ഉള്ളു ചെയ്യാൻ. നല്ല സ്പീഡിൽ ചെയ്യണം. അല്ലെങ്കിൽ എൻ്റെ വായ കടയും വോയിസ് കൊടുത്തിട്ട് സ്പീഡ് കണ്ടില്ലേ? അത്രയും സ്പീഡ് കണ്ടോ. അങ്ങനെ റൂഫ് തീരാറായിക്കണ്. നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റ ബൈ, സീ യു.